ഹലോ എവരിവൺ, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തായിരുന്നു, അതായത് എങ്ങനെ നമുക്ക് മൈക്രോഫോൺ നമ്മുടെ പിസിയിലേക്ക് കണക്ട് ചെയ്യാമെന്നുള്ളത്. അതിന് നമ്മൾ യൂസ് ചെയ്ത മൈക്രോഫോൺ നമ്മൾ എക്സ്റ്റേണലി മേടിച്ചൊരു മൈക്രോഫോൺ ആയിരുന്നു. പക്ഷെ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എല്ലാവരും വീട്ടിലുള്ള കാര്യമാണ് ഹെഡ്ഫോൺ അല്ലേ. അപ്പോൾ നമ്മൾ ഹെഡ്ഫോണിലെ മൈക്രോഫോൺ എങ്ങനെ നമുക്ക് പിസിയിലേക്ക് കണക്ട് ചെയ്യാമെന്നാണ് ഇന്ന് വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് എല്ലാവർക്കും അറിയാം ഹെഡ്ഫോൺ നമുക്ക് പിന്നെ കിട്ടുന്നത് ഈ രീതിയിലാണ്. പക്ഷേ ഈ പിന്നെ ഉപയോഗിച്ച് ഒരിക്കലും നമുക്ക് പീസിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല, കാരണം നമ്മുടെ മൈക്രോഫോൺ അതിലേക്ക് വർക്കാവത്തില്ല. അതിനൊരു നമുക്ക് വേണ്ടതാണ് 3-pin അഡോപ്റ്റർ. ഈ അഡോപ്റ്ററിനെ പറ്റി ഞാൻ ഡെഡിക്കേറ്റ് ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തൊരു വീഡിയോ കാണുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇത് സജസ്റ്റ് ചെയ്യുന്നത് വയർഡ് ഹെഡ്ഫോൺ ആണ്, കാരണം വയർലെസ് ഹെഡ്ഫോണിൽ കടിച്ചൊരു ക്വാളിറ്റി ആയിരുന്ന വയർഡ് ഹെഡ്ഫോൺ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ നല്ല എമൗണ്ട് കൊടുത്ത് വയർലെസ് ഹെഡ്ഫോൺ മേടിക്കേണ്ട ആവശ്യമുണ്ട്. ഞാനിപ്പം വയർഡ് ഹെഡ്ഫോൺ ആണ് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും അങ്ങനെ വലിയ കോസ്റ്റിൽ കൂടി സാധനം മേടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം വയർഡ് ഹെഡ്ഫോൺ ആണ് മേടിക്കുന്നത്. അതോടൊപ്പം തന്നെ 500 താഴെയുള്ള ബെസ്റ്റ് ഹെഡ്ഫോണിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർ നോക്കുക. ഓക്കെ, നമുക്ക് ഇവിടെ 3-pin അഡോപ്റ്ററിൻ്റെ ആവശ്യമുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ ജോയിൻ ചെയ്യേണ്ട. ഓക്കെ, ജോയിൻ ചെയ്യുക. ഈ ജോയിൻ ചെയ്താൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ സൗണ്ട് നമുക്ക് പീസിലേക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. ഈ ഒരു അഡോപ്റ്ററിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, മേടിക്കേണ്ടവർ പോയി മേടിക്കുക. ഓക്കെ, ജസ്റ്റ് ബാക്കി ഈ ഒരു അഡോപ്റ്റർ ഇല്ലാതെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് ഫസ്റ്റ് ഒന്ന് നോക്കിക്കളയാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനിപ്പം ഇപ്പോൾ ഇല്ലാതെ നമ്മുടെ ഹെഡ്ഫോൺ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വേരിയേഷൻസ് വല്ലതും ഉണ്ടോ നോക്കിക്കളയാം. ഹലോ ഹലോ. ഓക്കെ, നമ്മൾ സംസാരിക്കുമ്പോൾ കേൾക്കുന്നില്ല, അല്ലെങ്കിൽ ഇവിടെ ഒരു പച്ച ബാർ ഇങ്ങനെ മുകളിലോട്ട് പോകുന്ന കാണാൻ പറ്റും നമ്മുടെ സൗണ്ടിനനുസരിച്ച്. ഇപ്പോൾ കേൾക്കുന്നില്ല. അടുത്ത ഞാൻ ചെയ്യാൻ പോകുന്നത് അഡോപ്റ്റർ കണക്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം ഞാൻ ജസ്റ്റ് സംസാരിച്ച് കാണിച്ചു തരാം. നമുക്ക് പി സിയിലെ സിറ്റുവേഷൻ വരുവാണെങ്കിൽ നമുക്ക് ഈ രണ്ട് പോർട്ട് അവൈലബിൾ ആണ്. ഈ പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെഡ്ഫോൺ കണക്ട് ചെയ്യാനുള്ള പോർട്ടും, അതോടൊപ്പം ഈ പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈക്രോഫോൺ എല്ലാം കണക്ട് ചെയ്യാനുള്ള പോർട്ടുമാണ്. നമ്മളിപ്പോൾ നമ്മുടെ ഹെഡ്ഫോൺ കണക്ട് ചെയ്യേണ്ടത് ഈ പോർട്ടിലേക്കാണ്. ഇപ്പം നോർമലി നിങ്ങളുടെ കയ്യിലുള്ള അഡോപ്റ്റർ വെച്ച് കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇതേ രീതിയിൽ തന്നെ കണക്ട് ചെയ്യാൻ പറ്റും, വളരെ സിമ്പിളായിട്ട് രീതിയിൽ തന്നെ നമുക്ക് കണക്ട് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ ഇങ്ങനെ കണക്ട് ചെയ്യാൻ നമുക്ക് യാതൊരു ഗുണവുമില്ല, കാരണം നമുക്ക് മൈക്രോഫോണിൽ കൂടെ നമ്മൾ സംസാരിക്കുന്ന സൗണ്ട് ഒരിക്കലും പീസിലേക്ക് എത്തിപ്പെടത്തില്ല. നമുക്ക് അതിനുവേണ്ടി നമുക്ക് 3-pin അഡോപ്റ്റർ ഉപയോഗിച്ച് കണക്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും ഞാൻ 4-pin അഡോപ്റ്ററിനെ 3-pin അഡോപ്റ്ററായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒന്ന് പ്ലഗിൻ ചെയ്യുകയാണ് മൈക്രോഫോണിൻ്റെ സ്പേസിലേക്ക്. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഈ രീതി പ്ലഗിൻ ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ബാക്കി എന്തെല്ലാം സെറ്റിംഗ്സ് ചേഞ്ച് ചെയ്യണം എന്ന് നമുക്ക് പീസിലെ വിൻഡോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ മൈക്രോഫോൺ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എന്തെല്ലാം സെറ്റിങ്സ് ചേഞ്ച് ചെയ്യണം നോക്കാം. നിങ്ങളുടെ സെർച്ച് വരെ കൺട്രോൾ പാനിൽ നിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനൊരു വിൻഡോ ആണ് വരുന്നത്. ഇവിടെ ഹാർഡ്വെയർ ആൻഡ് സൗണ്ട് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും, അവിടെ ടാപ്പ് ചെയ്യുക. വീണ്ടും ഇവിടെ സൗണ്ട് എന്നൊരു ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനൊരു കൊച്ചു വിൻഡോ വരുന്നതാണ്. ഇവിടെ റെക്കോർഡിംഗ് എന്നൊരു സെക്ഷൻ ഉണ്ട്, അവിടെ ടാപ്പ് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണാൻ പറ്റിയ ഒരു പച്ച ഒരു സിമ്പിൾ മേമിലോട്ട് പോകുന്നത്, അത് നമ്മുടെ സൗണ്ട് അവിടെ വരുന്നു എന്നുള്ള സിമ്പിളാണ്. നേരത്തെ നിങ്ങൾ കാണാൻ പറ്റും അവിടെ സിമ്പിൾ ഒന്നും വന്നിട്ടില്ലായിരുന്നു, ഇപ്പോൾ ഇവിടെ നമ്മൾ സംസാരിക്കുന്നതിനനുസരിച്ചാണ് ആ ഒരു മൂവ്മെൻറ്റ് വരുന്നത്. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ മൈക്രോഫോണിൽ ടാപ്പ് ചെയ്യുക. ഇവിടെ താഴെ കോൺഫിഗർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ വീണ്ടും ടാപ്പ് ചെയ്യുക. ഇവിടെ സെറ്റപ്പ് ചെയ്യുന്ന മൈക്രോഫോൺ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് വേണ്ടത് ഹെഡ്ഫോൺ മൈക്രോഫോണാണ്. നെക്സ്റ്റ് കൊടുക്കുക, എഗൈൻ നെക്സ്റ്റ് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമ്മൾ അതുപോലെ ഒന്ന് പറയാനാണ് പറയുന്നത്. അപ്പം ഞാനിപ്പോൾ ആ സംസാരിക്കുന്നതനുസരിച്ച് ഞാൻ അത് വന്നുകൊണ്ടാണ് നെക്സ്റ്റ് വന്നു, ഞാൻ ഫിനിഷ് കൊടുത്തു. ഓക്കെ, അപ്പം നമ്മുടെ സൗണ്ട് അവിടെ വരുന്നുണ്ട്, അതാണ് എൻ്റെ അർത്ഥം. ഇപ്പം നിങ്ങൾ കാണുന്ന നല്ലപോലെ ആ സൗണ്ട് നമുക്ക് ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട് അവിടെ. അഥവാ നിങ്ങൾ സൗണ്ട് ചെയ്യുന്ന നേരം വളരെ കുറവാണ്, നിങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന ടൈമിൽ മൈക്രോഫോണിൻ്റെ വോയിസ് വളരെ കുറവാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ പ്രോപ്പർട്ടീസ് എന്ന ഓപ്ഷൻ ഉണ്ട്, അവിടെ ടാപ്പ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ഇങ്ങനൊരു വിൻഡോ വരുന്നതാണ്. ഇവിടെ ലെവൽസ് എന്നൊരു സെക്ഷൻ ഉണ്ട്, അവിടെ ടാപ്പ് ചെയ്യുന്ന നേരം നമുക്ക് മൈക്രോഫോണിൻ്റെ സൗണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. സംടൈംസ് നിങ്ങൾ സൗണ്ട് കുറവാണെങ്കിൽ അത് 100 ആക്കുക. ഇവിടെ താഴെ നിൽക്കുന്ന മൈക്രോഫോൺ ബൂസ്റ്റർ എന്ന് പറയുന്ന സൗണ്ട് അവൈലബിൾ ആണ്, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാവുന്നതാണ്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, ഈ ബൂസ്റ്ററൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് സൗണ്ട് എങ്ങനെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞിട്ട് മാത്രം അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഓക്കെ കൊടുക്കുക. ഇങ്ങനെ നമുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഹെഡ്ഫോണിൻ്റെ മൈക്രോഫോൺ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ലിങ്ക്, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു മൈക്രോഫോണിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടപ്പുണ്ടായിരുന്നു, അത് നിങ്ങൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കണ്ടുമുട്ടാം.